എവരിബഡി എല്ലാവരും വീക്കെൻഡിൻ്റെ ആലസ്യമൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ പണിയെല്ലാം ചെയ്യാൻ തുടങ്ങി. രണ്ടു ദിവസമായല്ലേ. അപ്പം ഞാൻ ഫ്രൈഡേ നിത്യ സാഗ ഓഫ് ലേഡിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. അന്ന് നമ്മൾ പറഞ്ഞത് നമ്മൾ ശരിക്കും ഗാഡ്ജസൊക്കെ ഒത്തിരി ഫാമിലി ടൈം, അതായത് ഫാമിലി കൊടുത്ത് സ്പെൻഡ് ചെയ്യുന്ന കുറച്ച് ടൈം അവർക്ക് വേണ്ടി നമ്മൾ യൂസ് ചെയ്തേ പറ്റൂ. ആ സമയത്ത് മൊബൈൽ, ടി വി, വേറെ മീഡിയാസൊക്കെ യൂസ് ചെയ്യുക, പിന്നെ ഡൈനിങ് റൂമിൽ വർത്തമാനം ഫോണിൽ നോക്കി പറഞ്ഞുകൊണ്ട് കഴിക്കുകയൊക്കെ അവോയ്ഡ് ചെയ്യണമെന്ന് അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് വായിച്ചു, ഒരു നോർത്ത് ഇന്ത്യയാണ്, ഒരു ഹസ്ബൻഡ് മൊബൈൽ മിഡ് നൈറ്റൊക്കെ യൂസ് ചെയ്യുകയും വൈഫ് ഒരു പക്ഷേ പെട്ടെന്ന് ഒരു മെസ്സേജ് കണ്ടു, എന്നിട്ട് അത് ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ എന്ത് പറ്റി. അൺഫോർച്ചുനേറ്റ്ലി ഹസ്ബൻഡ് കൺട്രോൾ പോയിട്ട് അവർ ഭയങ്കരമായിട്ട് വൈഫിനെ അടിച്ചു. ഇറ്റ്സ് എ ഫേമസ് ന്യൂസ് ടു ഡേയ്സ് ബാക്ക്, ഐ തിങ്ക് ഇറ്റ്സ് ഇൻ അഹമ്മദാബാദ് സംഭവം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, വൈഫും ഒരു കുഞ്ഞുങ്ങളുള്ളൊരു കുടുംബത്തിൽ മൊബൈൽ എങ്ങനെയാണ് എപ്പോഴും വില്ലനാകുന്നത്? മൊബൈൽ യൂസ് ചെയ്യാം, ഇന്നത്തെ ബിസിനസ് സാഹചര്യങ്ങൾക്ക് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, മെയിൻലി സൂം മീറ്റിംഗ് ഇപ്പോൾ നടക്കുമ്പോൾ അല്ലേ. പക്ഷേ നമ്മൾ അത് അൺടൈമിൽ ഒരു ആൾ, ഒരാണോ പെണ്ണോ, ഇപ്പോൾ ഈവൻ ഞാനാണെപ്പോലും അൺടൈമി മൊബൈൽ യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മൾ വി ഷുഡ് ക്ലാരിഫൈ വിത്ത് അവർ ലൈഫ് പാർട്ണർ, ദാറ്റ്സ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആ. ഒരു കള്ളവില്ല തുറന്ന് പറയാമല്ലോ. ഇപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ 3 o'clock ഏർലി മോർണിംഗ് ഇത് യൂസ് ചെയ്ത്, എന്തിനാ പറയുക, ഞാൻ ആമസോണിൽ റൈറ്റ് ചെയ്യുമ്പം ആ സ്റ്റോറി കംപ്ലീറ്റ് ചെയ്യണം, എനിക്ക് പിള്ളേർ ഉറങ്ങണം, അല്ലെ. യൂട്യൂബിൻ്റെ സബ്ടൈറ്റിൽ അടിക്കുമ്പം എനിക്ക് കുട്ടികൾ രണ്ടുപേരുള്ളപ്പോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് തുറന്ന് പറയുന്നത് എന്താ തെറ്റ്? കമ്മ്യൂണിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലിയിൽ മെയിൻലി ഹസ്ബൻഡ് വൈഫിൻ്റെ ഇടയ്ക്ക് നടക്കേണ്ടത് മൊബൈലിൽ കൂടി വെളിയിലോട്ട് നടക്കുക, അല്ലെങ്കിൽ നമ്മൾ ബാംഗ്ലൂർ ഡേയ്സിൽ കണ്ട പോലെ ഒരു മാരേജ് പൊട്ടി തകരാൻ പോകുമ്പം മാമമാരമ്മ അപ്പൂപ്പൻ അമ്മൂമ്മ എല്ലാവരും കൂടി ഇടപെട്ട ഒരു ബന്ധങ്ങളും മുന്നോട്ട് പോവില്ല. അത് കാരണം ഇന്ന് എനിക്കെല്ലാ സ്ത്രീകളോട് മാത്രമല്ല, എല്ലാ ഫാമിലി ഏത് പ്രായത്തിലുള്ളതായിട്ട് ഹസ്ബൻഡ് വൈഫ്സ് അതിൻ്റെ കുട്ടികൾ എല്ലാവരും ഒരു നല്ല ഹാപ്പി ഫാമിലി. എൻ്റെ മോൻ പറയുന്നൊരു വേർഷനാണ്, ഞങ്ങൾ വീട്ടിൽ ഹാപ്പി ആയിട്ട് എല്ലാവരും ഇരിക്കുമ്പോൾ ഹാപ്പി ഫാമിലി, അല്ലെങ്കിൽ അവൻ ചോദിക്കും ഈസ് എ ഡൈവോഴ്സ് ഫാമിലി, അത് അവൻ്റെ ഒരു ടേമ. അപ്പോൾ എല്ലാവരും ഹാപ്പി ഫാമിലി ആയിരിക്കാൻ, ഇതൊരു തമാശയല്ല ഞാൻ പറയുന്നത്, എൻ്റെ ചുറ്റുപാടത്തുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുവാണ്. നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്യാം, പക്ഷേ ഒരിക്കലും അതൊരു അൺടൈമിൽ യൂസ് ചെയ്യുമ്പം നല്ലൊരു കാര്യത്തിലാണ് എന്തുകൊണ്ട് നിങ്ങളുടെ വൈഫിനോട് അല്ലെ ഹസ്ബൻഡിനോട് തുറന്ന് പറഞ്ഞുകൂടാ. അപ്പം ഞാൻ എല്ലാവരും പിന്നെ കുറച്ച് സമയം ഇതുപോലത്തുള്ള കുറേ പച്ചപ്പ് ഇവിടെ തന്നെ വന്നിരിക്കുമ്പം ഒരു മൊബൈൽ ഇല്ലാതെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു എനർജി സോ സൂപ്പർ. സോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നെല്ലാവരും കുറച്ച് സമയം ഈവനിങ് എല്ലാ ജോലി തിരക്കും കഴിഞ്ഞിട്ട് ഫാമിലിയുടെ കൊടുത്ത് പോയി കുറച്ച് സമയം അവർക്ക് വേണ്ടി ചിലവഴിക്കും, ഇരിക്കുമോ ഒരു ഡിന്നറെങ്കിലും ഒരുമിച്ച് കഴിക്കുമോ. നാളെ നമ്മൾ കാണുന്നിടം വരെ ഞാൻ നിങ്ങൾക്ക് ഒരു നല്ല ദിവസം കിട്ടട്ടെ എന്ന് പ്രാർത്ഥനയോട് നിർത്തുന്നു. താങ്ക് യു.